Good morning, dear students. How are you all? I hope you are fine. நமக்கு இந்த இங்கிலீஷ் படிச்சாலோ all of you take your english test book. எல்லாரும் இங்கிலீஷ் டெஸ்ட் புக் எடுத்து பேஜ் நம்பர் 54 எடுத்து எல்லாரும் இங்கிலீஷ் டெஸ்ட் புக் பேஜ் நம்பர் 54 எடுத்தா நமக்கு இன்னொரு போயம் படிக்கா. என்ன நம்ம போயத்தின் பேர் the bug. என்ன போயத்தின் பேர் the bug. And when the ray had gone away and it was shining everywhere, I ran out on the walk to play and found a little bug was there. And when the rain had gone away and it was shining everywhere, I ran out on the walk to play and found a little bug was there. എന്താണ് ആ rain വന്നിട്ട് പോയപ്പം എന്താ അവിടെയൊക്കെ നല്ല തിളക്കം തോന്നുന്നു. മഴ പെയ്ത് തോന്നപ്പം ആ മഴവെള്ളം വന്ന് വീണ് അവിടെയൊക്കെ എന്തുണ്ടായി? അവിടെയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് പോയില്ലേ? റെയിൻ വാട്ടർ വന്ന് അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് അങ്ങനെ അവിടേക്ക് എന്തായി? നല്ലൊരു തിളക്കം ഉണ്ടായി. പോയിട്ട് എന്ത് ചെയ്തപ്പം? ആ പോയിട്ട് മഴ പെയ്ത് തോന്നപ്പം പോയിട്ട് കളിക്കാനായിട്ട് എന്താ അവിടെ ഓടി നടന്നപ്പം എന്ത് ചെയ്തു? അവിടെ ഒരു ചെറിയ ബഗ് ഉണ്ടെന്ന് കണ്ടെത്തി. അപ്പം പോയിട്ട് കളിക്കാനായിട്ട് ആ ഓടി നടന്നപ്പോൾ അവിടെ ഒരു ചെറിയ ബഗ് ഉണ്ടെന്ന് കണ്ടെത്തി. ആൻഡ് ഹി വാസ് റണ്ണിങ് ജസ്റ്റ് ആസ് ഫാസ്റ്റ് ആസ് എനി ലിറ്റിൽ ബഗ് കുഡ് റൺ അണ്ടിൽ ഹി സ്റ്റോപ്ഡ് ഫോർ ബ്രീത്ത് അറ്റ് ലാസ്റ്റ് ഓൾ ബ്ലാക്ക് ആൻഡ് ഷൈനി ഇൻ ദ സൺ ആൻഡ് ഹി വാസ് റണ്ണിങ് ജസ്റ്റ് ആസ് ഫാസ്റ്റ് ആസ് എനി ലിറ്റിൽ ബഗ് കുഡ് റൺ until he stopped for breath at last all black and shiny in the sun endana aa olivile shaasam nilikkina vere edoru cheriya bagine kondu odaan kayina athrey vegathile avan odikonde irunnu ennittu endu patti aa aa surya ennu parayana aakashathulla surya ennu parayunnathu aa oru black color aavugiyum adu pole thilangiyekke cheythu and he was running just as fast as any little bug could run until he stopped for breath at last all black and shiny in the sun odivile shaasam nilakkina vere edoru cheriya bugine kondum odaan kayina athreyum dooram athreyum vegathil avan odikonde irunnu and then he chirped a song to me and gave his wings a little tug and that's it. The way he showed that he was very glad to be a bug and then he chirped a song to me and gave his wings a little tug and that is the way he showed that he was very glad to be a bug ഇതാണ്. എന്നിട്ട് അവൻ എന്ത് ചെയ്ത്? ആ അവനൊരു പാട്ട് പാടി തന്ന് അവന്റെ ചിറകുകൾ കൊണ്ട് എന്ത് ചെയ്ത്? ആ അവന്റെ ചിറകുകൾ കൊണ്ട് ഒരു ചെറിയ ടങ് ഉണ്ടാക്കി. ആ അവൻ അവന്റെ ചിറകുകൾ വെച്ച് ഒരു ടങ് നൽകിയിട്ട് എന്ത് ചെയ്ത്? അവൻ അങ്ങനെ ഒരു ആ ബഗ്ഗായതിൽ വളരെയധികം സന്തോഷിക്കുകയും ചെയ്തു. ആൻഡ് ദെൻ ഹി സിംപിൾഡ് എ സോങ് ടു മീ ആൻഡ് ഗേവ് ഹിസ് വിങ്സ് എ ലിറ്റിൽ ടങ് ആൻഡ് ദാറ്റ് ഈസ് the way he showed that he was very glad to be a bug dana enitta avan avithai poetine oru paattu paadi kodutile aa bagan cheythu poetine oru paattu paadi koduthu avante chirarugal kondu bagine chirarugal kondu avan oru cheriya tangu nalgi avanku angane endu cheythu angane avan oru bug bugayi maariyathil valare adhigam santoshikkunnayittu poetine thoni. And when the rain had gone away and it was shining everywhere, I ran out on the walk to play and found a little bug was there. And he was running just as fast as any little bug could run. Until he stopped for breath at last, all black and shiny in the sun. And then he chirped a song to me. And gave his wings a little tug. And that is the way he showed that he was very glad to be a bug. എന്താണ്? ആ ഇവിടെ റെയിൻ വന്നിട്ട് പോയപ്പം അവിടെ എന്താ നല്ല തിളക്കമുള്ളതായിട്ട് പോയിട്ടിന് തോന്നി. എന്തുകൊണ്ടാണ് തിളങ്ങുന്നതായിട്ട് തോന്നിയത്? ആ റെയിൻ വാട്ടർ വന്ന് അവിടെ എല്ലാം ക്ലീൻ ചെയ്തു.
അപ്പം നല്ല തിളങ്ങുന്നതായിട്ടാണ് കവിക്ക് തോന്നിയത്. പോയിട്ട് എന്ത് ചെയ്ത്? അങ്ങനെ കളിക്ക് മാറ്റി. മഴ പെയ്ത് തോന്നപ്പോ പോയിട്ട് കളിക്കാനായിട്ട് എന്ത് ചെയ്ത്? ആ കളിക്കാനായിട്ട് ഓടി നടന്നപ്പോൾ അവിടെ ഒരു ചെറിയ ബഗിനെ കണ്ടെത്തി. ഒടുവിൽ എന്താ, ശ്വാസം നിൽക്കുന്ന വരെ ആ ഏതൊരു ചെറിയ ബഗിനും കഴിയുന്നത്ര ദൂരത്തിൽ വേഗത്തിൽ എന്ത് ചെയ്ത്? അവൻ ഓടിക്കൊണ്ടേയിരുന്നു. സൂര്യൻ നിന്ന് ബ്ലാക്ക് കളറിലും അതുപോലെ തിളക്കും ഒക്കെ തോന്നുന്നതായിട്ട് കവിക്ക് തോന്നി. എന്നിട്ട് എന്ത് ചെയ്ത്? എന്നിട്ട് അവൻ ഒരു പാട്ട് പാടി തന്ന്. ബഗ് എന്ത് ചെയ്ത്? പോയറ്റിന് ഒരു പാട്ട് പാടി കൊടുത്തു. ബഗിന്റെ ചെറു കൊണ്ട് ചെറിയൊരു ടങ് നൽകുകയും ചെയ്തു. അങ്ങനെ അവനൊരു ബഗ് ആയതിൽ വളരെയധികം സന്തോഷം തോന്നുകയും ചെയ്തു കവിക്ക്. അപ്പൊ ഈ പോയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമുക്കൊന്ന് ഒന്നുകൂടി പോയൊന്ന് പാടിയാലോ? And when the rain had gone away and it was shining everywhere, I ran out on the bug to play and found a little bug was there. And he was running just as fast as any little bug could run. Until he stopped for breath at last, all black and shiny in the sun. And then he chirped a song to me and gave his wings a little tug. And that is the way he showed that he was very glad to be a bug. അപ്പൊ ഈ പോയ ഏതാരാ? മർജോറി ബാലോസ് ആണ്. അപ്പൊ ഈ പോയ ഏതാരാണ്? മർജോറി ബാലോസ് ആണ് ഈ പോയ എഴുതിയത്. ഇനി നമുക്ക് ഈ പോയത്തിലെ ഗോഡ് മീനിങ്സ് നോക്കിയാലോ. നോക്കിക്കേ, വാക്ക് വാക്ക് എന്താണ്? എ പാർട്ട്. വാക്ക് എന്താണ്? എ പാർട്ട്. എന്താണ്? എ പാർട്ട്. എസ്പെഷ്യലി വിത്ത് ഫോഴ്സ്. എന്താണ്? ടു പുൾ സംതിങ് ക്വിക്കിലി എസ്പെഷ്യലി വിത്ത് ഫോഴ്സ്. ടു പുൾ സംതിങ് എസ്പെഷ്യലി വിത്ത് ഫോഴ്സ്. ഫോഴ്സ് ഉപയോഗിച്ച് എന്തെങ്കിലും പെട്ടെന്ന് കഴിഞ്ഞത് എന്ന് പറയുന്നത് ടങ്ങ് പറയുന്നല്ലേ. വാക്കുന്ന വെച്ചെന്താ? വാക്കുന്ന വെച്ച എ പാത്ത്. വാക്കുന്ന വെച്ചെന്താ? എ പാത്ത്. ടങ്ങ് വെച്ചെന്താ? ടു പുൾ സംതിങ് ക്വിക്കിലി വിത്ത് ഫോഴ്സ്. ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് പുൾ ചെയ്യുന്നത് എന്ന് പറയുന്നത് ടങ്ങ് പറയുന്നല്ലേ. നമുക്ക് ഈ പോയ ഒന്നുകൂടി ഒന്ന് പാടിയാലോ. ദ ബഗ്. ആരാണ് ദ ബഗ് എന്ന് പറയുന്ന പോയ എഴുതിയത്? മർജോറി ബാലോസ് ആണ് എഴുതിയതല്ലേ. And when the rain had gone away and it was shining everywhere, I ran out on the walk to play and found a little bug was there. And he was running just as fast as any little bug could run. Until he stopped for breath at last, all black and shiny in the sun. And then he chirped a song to me and gave his wings a little tug. And that is the way he showed that he was very glad to be a bug. നമുക്കപ്പം ഈ ഒരു പോയത്തിന്റെ എക്സസൈസ് ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ നോക്കാം. നോക്കിക്കേ, ബേസ്ഡ് ഓൺ യുവർ അണ്ടർസ്റ്റാൻഡിംഗ് ഓഫ് ദി പോയം ചൂസ് ദി കറക്റ്റ് ഓപ്ഷൻ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വെൻ ദ പോയ റാൻ ഔട്ട് ഓൺ ദ വാക്ക് ഷി ഫൗണ്ട്. എന്താണ്? വെൻ ദ പോയ റാൻ ഔട്ട് ഓൺ ദ വാക്ക് ഷീ ഫൗണ്ട്. പോയിട്ട് പുറത്തോട്ട് ഓടിയപ്പോ എന്താണ്, ഓടിപ്പോയപ്പോ എന്താണ് എന്തിനെ കണ്ടത്? എ ലിറ്റിൽ ബഗ്. എ ലിറ്റിൽ ബഗിനെയാണ് ആര് കണ്ടത്? പോയിട്ട് കണ്ടതല്ലേ. വെൻ ദ പോയ റാൻ ഔട്ട് ഓൺ ദ വാക്ക് ഷീ ഫൗണ്ട് എ ലിറ്റിൽ ബഗ്. എന്താണ് ആൻസർ? എ ലിറ്റിൽ ബഗ്. വാട്ട് വാസ്, സെക്കൻഡ് ക്വസ്റ്റ് നോക്കിക്കേ, വാട്ട് വാസ് ദ ബഗ് ഡൂയിങ്. ബഗ് എന്താണ് ചെയ്യുന്നത്? വാട്ട് വാസ് ദ ബഗ് ഡൂയിങ്. ബഗ് എന്താ ചെയ്യുന്നത്? ഹി വാസ് റണ്ണിങ് വെരി ഫാസ്റ്റ്. ബഗ് എന്താണ്? വളരെ വേഗത്തിൽ ഓടിയാണ് ചെയ്യുന്നത് അല്ലേ.
എന്താ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്ക് ആ വാട്ട് വാസ് ദ ബഗ് ഡൂയിങ് ബഗ് എന്താണ് ചെയ്യുന്നത് ആ ഹി വാസ് റണ്ണിങ് വെരി ഫാസ്റ്റ് ബഗ് എന്താ ചെയ്യുന്നത് ഹി വാസ് റണ്ണിങ് വെരി ഫാസ്റ്റ് വളരെ വേഗത്തിൽ ബഗ് എന്ത് ചെയ്യാ ഓടുകയാണല്ലേ തേർഡ് ക്വസ്റ്റ്യൻ നോക്കിക്കേ ദ ബഗ് സ്റ്റോപ്ഡ് ഫോർ എന്താണ് ബഗ് നിർത്തിയത് ബ്രീത്ത് എന്താണ് ആ ബ്രീത്ത് ആണല്ലേ ആൻസർ ദി ഫോളോയിങ് ക്വസ്റ്റ്യൻസ് The point means that after the rains, everything was clean as it had been washed by the rain water and the rain drops were shining in the sun. Then, what does the poet mean when she says it was shining everywhere? Ellayathu nalla thilakam undennu kavi arthamaakki endana? The point means that after the rains, everything was clean. As it had been washed by the rain water and the rain drops were shining in the sun മഴയ്ക്ക് ശേഷം അവിടെ എല്ലാം വൃത്തിയായി എന്നാണ് കവി അർത്ഥമാക്കിയത് ആ മഴ പെയ്ത ശേഷം എന്താ അവിടെയൊക്കെ നല്ല വൃത്തിയായി എന്നാണ് കവി അർത്ഥമാക്കിയത് ആ റെയിന് ശേഷം മഴവെള്ളം വന്ന് റെയിൻ വാട്ടർ വന്നിട്ട് അവിടെ എല്ലാം നല്ല ക്ലീൻ ആക്കി അതുകൂടാതെ സൂര്യപ്രകാശത്തിന്റെ ആ ഒരു വെളിച്ചത്തിൽ എന്ത് പറ്റി ആ റെയിൻ ഡ്രോപ്സിലൊക്കെ എന്ത് പറ്റി നല്ല തിളക്കം അനുഭവപ്പെട്ടു സൂര്യപ്രകാശം വെട്ട് ആ റെയിൻ ഡ്രോപ്സിലൊക്കെ എന്ത് പറ്റി പ്രകാശിക്കാൻ തുടങ്ങി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിക്കേ വാട്ട് ഡു യു തിങ്ക് ദ ബഗ് വാസ് റണ്ണിങ് ഫാസ്റ്റ് എന്തുകൊണ്ടാണ് ബഗ് വളരെ പെട്ടെന്ന് ഇങ്ങനെ ഓടാൻ കാരണം എന്തുകൊണ്ടാ വൈ ഡു യു തിങ്ക് ദ ബഗ് വാസ് റണ്ണിങ് ഫാസ്റ്റ് The bug was running fast as it had not been able to move while it was raining. But now the rains had stopped, so it was rushing where it wanted to go before the rain started again. Then, why do you think the bug was running fast? Bug endina pettunu ingena odiyathu? The bug was running fast. As it had not been able to move while it was raining, but now the rain had stopped, so it was rushing where it wanted to go before the rain start again. എന്തിനു വേണ്ടിയാണ് ബഗ് വളരെ പെട്ടെന്ന് പോയത് ആ മഴ പെയ്ത ശേഷം ഈ ബഗിന് നീങ്ങാൻ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ അതുകൊണ്ടാണ് എന്ത് ചെയ്തത് ആ മഴ പെയ്ത് നിന്നപ്പോ ആ ട്രെയിൻ സ്റ്റോപ്പ് ആയപ്പോ എന്ത് ചെയ്ത് ആ ബഗ് വളരെ വേഗത്തിൽ എത്തേണ്ട സ്ഥലത്തോട്ട് ഓടി പോയത് വൈ ഡു യു തിങ്ക് ദ ബഗ് വാസ് റണ്ണിങ് ഫാസ്റ്റ് എന്തുകൊണ്ടാണ് ബഗ് വളരെ വേഗത്തിൽ പോയത് വൈ ഡു യു തിങ്ക് ദ ബഗ് വാസ് റണ്ണിങ് ഫാസ്റ്റ് ദ ബഗ് വാസ് റണ്ണിങ് ഫാസ്റ്റ് ആസ് ഇറ്റ് ഹാഡ് നോട്ട് ഏബിൾ ടു മൂവ് വൈ ഇറ്റ് വാസ് റെയിനിങ് But now the rain had stopped, so it was rushing where it wanted to go before the rain start again. Then the bug was running fast as it had not been able to move while it was raining. But now the rain had stopped, so it was rushing where it wanted to go before rain start again. എന്താണ് ആ റെയിൻ പെയ്യുമ്പോ മഴ പെയ്യുമ്പോൾ ആ നീങ്ങാൻ ബഗിന് കഴിയില്ല അതുകൊണ്ട് തന്നെ എന്ത് ചെയ്ത് ആ ഇപ്പൊ മഴ തോന്നി നിൽക്കുന്ന സമയത്ത് മഴ സ്റ്റോപ്പ് ചെയ്ത സമയത്ത് ബഗ് എന്ത് ചെയ്ത് വളരെ വേഗത്തില് മഴ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ വേഗത്തില് അതിനെവിടാണോ പോകേണ്ടത് ആ സ്ഥലത്തോട്ട് എത്താൻ വേണ്ടി ഓടിപ്പോയത് തേർഡ് ക്വസ്റ്റ്യൻ നോക്കിക്കേ What makes the poet feel that the bug is glad to be the way He said, What made the poet feel that the bug is glad to be the way he is? എന്തുകൊണ്ടാണ് ബഗ് ഭയങ്കര സന്തോഷമാണെന്ന് പോയിറ്റിന് ഫീൽ ചെയ്തത് ആ എന്താണ് ദ പോയിറ്റ് ഫീൽ ദാറ്റ് ദ ബഗ് ഈസ് ഗ്ലാഡ് ടു ബി ദ വേ ഹീസ് ആസ് ഹീ സിംഗ് എ പ്ലസന്റ് സോങ് ടു ഹർ ആൻഡ് ഓൾസോ ടൺസ് ഹിസ് വിങ്സ് ടു ഷോ ഹിസ് ഹാപ്പിനെസ് ഓൺ ബീങ് എ ബഗ്
എന്താണ് what made the poet feel that the bug is glad to be the way he is bug വളരെ സന്തോഷമാണെന്ന് പോയിന്റ് ഫീൽ ചെയ്യാൻ കാരണം എന്താണ് the poet feel that the bug is glad to be the way he is as he sings a pleasant song to her and also thanks his thing to show his happiness on being a bug എന്താണ് മനോഹരമായിട്ടുള്ള ഒരു പാട്ട് ആലപിക്കുന്നതിനാൽ അവളുടെ സന്തോഷം കാണിക്കുകയും അതുപോലെ ചിറകുകൾ അരിക്കുകയും ചെയ്തത് കൊണ്ടാണ് കവിക്ക് തന്റെ അവസ്ഥയിൽ സന്തോഷമുണ്ടെന്ന് കവിക്ക് തോന്നാൻ കാരണം എന്താണ് ബഗ് വളരെ മനോഹരമായി പാടുകയും അതുപോലെ ചിറകുകൾ അരിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ബഗിന് അതിന്റെ അവസ്ഥയിൽ നല്ല സന്തോഷമുണ്ടെന്ന് കവിക്ക് തോന്നാൻ കാരണം Fourth question നോക്കിക്കേ Do you think that the poet is afraid of the bug? Give reason for your answer. Do you think the poet is afraid of the bug? Give reason for your answer. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ബഗിനെ ആ പോയിന്റ് ഭയപ്പെടുന്നുണ്ടെന്ന് No, the poet is not afraid of the bug as he stands to listen to his song. Then, no, the poet is not afraid of the bug as he stands to listen to his songs. ഇല്ല പോയിട്ട് എന്താ ബഗിനെ ഭയപ്പെടുന്നില്ല കാരണം എന്താ പോയിട്ട് ആ ബഗിന്റെ പാട്ട് കേൾക്കാൻ നിൽക്കുമ്പോൾ ബഗിനെ പോയിട്ട് ഒരിക്കലും ഭയപ്പെടുന്നില്ല എല്ലാവർക്കും ഇന്ന് പഠിപ്പിച്ച പോയത് ഇഷ്ടമായോ ടീച്ചറ് ഈ പോയത്തിന്റെ നോട്ട് ഈ വീഡിയോയുടെ കൂടെ ഇട്ടേക്കാം എല്ലാവരും ഈ നോട്ട് എഴുതിയെടുത്തിട്ട് ടീച്ചറിന് അയച്ചു തരണം ഓക്കെ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാം താങ്ക് യു എന്താണ് നമ്മുടെ ചാപ്റ്ററിന്റെ പേര് ഫാഷൻസ് എന്താണ് ചാപ്റ്ററിന്റെ പേര് ഫാഷൻസ് എന്താണ് ഫാഷൻസ് എന്ന് പറയുന്നത് ഫാഷൻസ് എന്ന് വെച്ചാൽ ഭിന്നസംഖ്യ എന്താണ് ഫാഷൻസ് എന്ന് വെച്ചാൽ ഭിന്നസംഖ്യ വാട്ട് ഈസ് എ ഫാഷൻ എന്താണ് ഫാഷൻ എന്താണ് ഫാഷൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇഫ് എ ഹോൾ തിങ് ഈസ് ഡിവൈഡഡ് ഇൻടു ഈക്വൽ പാർട്സ് ഈച്ച് പാർട്ട് ഈസ് എ ഫാഷൻ അപ്പൊ മൊത്തത്തിലുള്ള ഒരു വസ്തുവിനെ തുല്യമായിട്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്താൽ അതിലെ ഓരോ പാർട്ടിന് എന്ത് പറയുന്നത് ഫാഷൻ എന്ന് പറയുന്നത് ഇഫ് എ ഹോൾ തിങ് ഈസ് ഡിവൈഡഡ് ഇൻടു ഈക്വൽ പാർട്സ് ഈച്ച് പാർട്ട് ഈസ് എ ഫാഷൻ ഒരു വസ്തുവിനെ മൊത്തത്തിലുള്ള ഒരു വസ്തുവിനെ എത്രയായിട്ട് ഈക്വലായിട്ട് എത്രയായിട്ട് വിഭജിക്കുന്നുവോ അതിന്റെ ഓരോ പാർട്ടിനെ എന്ന് പറയും ഫാഷൻ എന്ന് പറയുന്നു ഇഫ് എ ഹോൾ തിങ് ഈസ് ഡിവൈഡഡ് ഇൻടു ഈക്വൽ പാർട്സ് ഈച്ച് പാർട്ടി ഈസ് എ ഫാഷൻ ഒരു മൊത്തത്തിലുള്ള ഒരു വസ്തുവിനെ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിന്റെ ഓരോ പാർട്ടിനെ എന്ന് പറയുന്നത് ഫാഷൻ എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഉദാഹരണത്തിന് നിങ്ങളുടെ കയ്യിൽ ഒരു ആപ്പിൾ ഉണ്ടെന്ന് എനിക്കിട്ട് ഈ ആപ്പിളിന് നമ്മള് രണ്ടായിട്ട് വിഭജിക്കുന്നു ഈ ആപ്പിളിനെ എത്രയായിട്ട് വിഭജിക്കുന്നു രണ്ടായിട്ട് വിഭജിക്കുന്നു ഒരു ആപ്പിളെ നിങ്ങള് ആ രണ്ടായിട്ട് വിഭജിച്ചതിൽ ഒരു പീസ് ആപ്പിള് മാത്രമാണ് നിങ്ങള് കഴിച്ചുള്ളൂ അപ്പൊ എങ്ങനെ ചെയ്തു അതിനെ ആപ്പിളിനെ ആപ്പിളിനെ നമ്മൾ രണ്ടായിട്ട് വിഭജിച്ചില്ലേ അത് നമ്മൾ എങ്ങനെ ചെയ്തു 1/2 ആപ്പിൾ എന്താ രണ്ടായിട്ട് നമ്മള് ഈക്വലായിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അതിൽ ഒരു പാർട്ട് മാത്രമാണ് നമ്മള് കഴിച്ചതല്ലേ അപ്പൊ 1/2 എന്താണ് ആപ്പിളിനെ ഡിവൈഡ് ചെയ്യുന്നത് എങ്ങനെ ഈക്വലായിട്ട് രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് അതിൽ ഒരു പാർട്ട് മാത്രം നമ്മൾ എന്ത് ചെയ്ത് കഴിക്കുന്നല്ലേ അപ്പൊ എന്താണ് ഒരു പാർട്ടാണ് നമ്മൾ കഴിച്ചത് അപ്പൊ 1/2 രണ്ടായിട്ട് വിഭജിച്ചിട്ടുള്ള ആപ്പിളില് ഒരു പീസ് മാത്രമാണ് നമ്മൾ കഴിച്ചത് അപ്പൊ 1/2 എന്ന് എഴുതാം 1/4 മീൻസ് 1 ഹോൾ ഈസ് ഡിവൈഡഡ് ഇൻടു 4 ഈക്വൽ പാർട്സ് അപ്പൊ മൊത്തത്തിലുള്ള ഒരു വസ്തുവിനെ 4 ഈക്വൽ പാർട്സ് ആയിട്ട് നമ്മൾ വിഭജിക്കുന്നു മൊത്തത്തിലുള്ള ഒരു വസ്തുവിനെ 4 ഈക്വൽ പാർട്സ് ആയിട്ട് നമ്മൾ വിഭജിക്കുന്നു അതിൽ ഓരോ പാർട്ടിയെ സൂചിപ്പിക്കാൻ നമ്മൾ എന്ത് എഴുതും 1/4
അതായത് 1/4 എന്ന് വെച്ചാൽ മൊത്തത്തിന്റെ ഒരു വസ്തുവിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് 1/4 എന്ന് വെച്ചാൽ എന്താ 1/4 മീൻസ് 1 ഹോൾ ഈസ് ഡിവൈഡഡ് ഇൻടു 4 ഈക്വൽ പാർട്സ് 1/4 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ഒരു വസ്തുവിനെ നാല് ഈക്വൽ പാർട്സ് ആയിട്ട് വിഭജിച്ചിട്ടുണ്ട് അതിലും ഒരു ഭാഗം എന്നാണ് അർത്ഥമാക്കിയതല്ലേ ഇവിടെ നോക്കിക്കേ ഇവിടെ സർക്കിൾ ആണ് വെച്ചിരുന്നല്ലേ സർക്കിളിനെ നാല് ഈക്വൽ പാർട്സ് ആയിട്ട് 4 ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് എത്രയായിട്ട് ഡിവൈഡ് ചെയ്തു 4 4 ഈക്വൽ പാർട്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തത് ഈ സർക്കിളിലെ ഓരോ പാർട്ടിനെ സൂചിപ്പിക്കാൻ എന്ത് ചെയ്യും 1/4 ആണ് 1/4 3/8 മീൻസ് 3 out of the 8 equal parts into which the whole thing is divided. ഒരു വസ്തുവിനെ മൊത്തത്തിലുള്ള ഒരു വസ്തുവിനെ 8 equal parts ആയിട്ട് വിഭജിക്കുന്നു. അതിൽ മൂന്ന് പാർട്ട് മാത്രം എന്ത് ചെയ്ത് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് കരുതുക. അപ്പൊ എന്ത് പറയും 3/8 ഇവിടെ നോക്കിക്കേ ഇവിടെ ഒരു റെക്ടാംഗിൾ ആണ് കൊടുത്തേക്കുന്നല്ലേ ഈ റെക്ടാംഗിൾ എത്ര ഈക്വൽ പാർട്സ് ആയിട്ട് വിഭജിച്ച് 8 ഈക്വൽ പാർട്സ് ആയിട്ട് ഈ റെക്ടാംഗിളിനെ എന്ത് ചെയ്ത് വിഭജിച്ച് അതിൽ എത്ര പാർട്ട് മാത്രം നമ്മൾ ഷെയ്ഡ് ചെയ്ത് 1, 2, 3 പാർട്ട് മാത്രം എന്ത് ചെയ്ത് ഷെയ്ഡ് ചെയ്ത് അപ്പൊ ഈ റെക്ടാംഗിളിനെ 8 ഈക്വൽ പാർട്സ് ആയിട്ട് വിഭജിച്ചിട്ട് 3 പാർട്ട് മാത്രം എന്ത് ചെയ്ത് ഷെയ്ഡ് ചെയ്ത് കൊടുത്തല്ലേ അപ്പം 3/8 ആണ് ഇവിടെ 3/8 ഈ ഫാഷൻ എങ്ങനെ എഴുതാം 3/8 അതായത് 8 ആയിട്ട് വിഭജിച്ചിട്ടുള്ള ഈ റെക്ടാംഗിൾ 3 ഭാഗമാണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത് ഇൻ ദ ഫാഷൻ 3/8 ദ നമ്പർ എബോ ദ ലൈൻ ഈസ് കാൾഡ് ദി ന്യൂമറേറ്റർ ഇറ്റ് ടെൽസ് അസ് ഹൗ മെനി പാർട്സ് ആർ ഷെയ്ഡഡ് ഇൻ ദ ഫാഷൻ 3/8 ദ നമ്പർ എബോ ദ ലൈൻ ഈസ് കാൾഡ് ദി ന്യൂമറേറ്റർ ഇറ്റ് ടെൽസ് അസ് ഹൗ മെനി പാർട്സ് ആർ ഷെയ്ഡഡ് എന്താണ് ഈ 3/8 എന്ന് പറയുന്നത് എന്താ ഒരു ഫ്രാക്ഷൻ ആണ് അല്ലേ 3/8 എന്ന് പറയുന്നത് എന്താ ഒരു ഫ്രാക്ഷൻ ആണ് ഇവിടെ 3 ഉണ്ട് താഴെ എന്താ 8 ഉണ്ട് അല്ലേ ദ നമ്പർ എബോ ദ ലൈൻ ഈസ് കാൾഡ് ദി ന്യൂമറേറ്റർ ഈ ഒരു ലൈനിന് മുകളിലുള്ള ഈ നമ്പറിനെ എന്ത് പറയും ന്യൂമറേറ്റർ എന്ന് പറയുന്നു ഈ ഒരു ലൈനിന് മുകളിലുള്ള നമ്പറിനെ എന്ത് പറയും ന്യൂമറേറ്റർ ന്യൂമറേറ്റർ എന്ന് വെച്ചാൽ എന്താ അംശം ഈ ഒരു ലൈന് മുകളിലുള്ള നമ്പറിനെ എന്ത് പറയും ആ നമ്പറിനെ പറയുന്നതാണ് അംശം ന്യൂമറേറ്റർ എന്ന് പറയുന്നു ഇറ്റ് ടെൽസ് അസ് ഹൗ മെനി പാർട്സ് ആർ ഷെയ്ഡഡ് ഈ ന്യൂമറേറ്റർ എന്താണ് പറയുന്നത് എത്ര പാർട്ടാണ് ഷെയ്ഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത് ന്യൂമറേറ്റർ അംശം സൂചിപ്പിക്കുന്നത് എന്താണ് എത്ര പാർട്ടാണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളതെന്ന് സൂചിപ്പിക്കുന്നതാണ് എന്ത് അംശം ഇൻ ദ ഫാഷൻ 3/8 ദ നമ്പർ എബോ ദ ലൈൻ ഈസ് കാൾഡ് ദി ന്യൂമറേറ്റർ ഇറ്റ് ടെൽസ് അസ് ഹൗ മെനി പാർട്സ് ആർ ഷെയ്ഡഡ് എന്താണ് ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ഈ ഒരു വരയ്ക്ക് മുകളിലുള്ള നമ്പറിനെ എന്ന് പറയും ന്യൂമറേറ്റർ അല്ലെങ്കിൽ അംശം എന്ന് പറയുന്നു ഈ ന്യൂമറേറ്റർ സൂചിപ്പിക്കുന്ന എന്താണ് ഒരു മൊത്തത്തിലുള്ള ഒരു വസ്തുവിനെ 8 ഈക്വൽ പാർട്സ് ആയിട്ടാണ് ഈ റെക്ടാംഗിളിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ഈ 8 ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്ത റെക്ടാംഗിൾ എത്ര ഭാഗം ഷെയ്ഡ് ചെയ്തു എന്നാണ് എന്ത് സൂചിപ്പിക്കുന്നത് ന്യൂമറേറ്റർ സൂചിപ്പിക്കുന്നത് അപ്പൊ ഇവിടെ എത്ര ഭാഗം ഷെയ്ഡ് ചെയ്ത് 3 പാർട്ടാണ് ഷെയ്ഡ് ചെയ്തത് അല്ലേ അപ്പൊ ഇവിടെ ന്യൂമറേറ്റർ എത്രയാണ് 3 എത്രയാണ് ന്യൂമറേറ്റർ 3 ദ നമ്പർ ബിലോ ദ ലൈൻ ഈസ് കാൾഡ് ദി ഡിനോമിനേറ്റർ ഇറ്റ് ടെൽസ് അസ് ഹൗ മെനി ഈക്വൽ പാർട്സ് ദർ ആർ ഓൾ ടുഗദർ ദ നമ്പർ ബിലോ ദ ലൈൻ ഈസ് കാൾഡ് ദി ഡിനോമിനേറ്റർ ഇറ്റ് ടെൽസ് അസ് ഹൗ മെനി ഈക്വൽ പാർട്സ് ദർ ആർ ഓൾ ടുഗദർ എന്താണ് ഈ ഒരു വരയ്ക്ക് താഴെയുള്ള നമ്പറിനെ എന്ത് പറയും ഡിനോമിനേറ്റർ എന്ന് പറയുന്നു ഈ ഒരു വരയ്ക്ക് താഴെയുള്ള നമ്പറിനെ എന്ന് പറയുന്നത് ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് ഛേദം എന്ന് പറയുന്നത് അതെന്താണ് പറയുന്നത് ഇറ്റ് ടെൽസ് അസ് ഹൗ മെനി ഈക്വൽ പാർട്സ് ദർ ആർ ഓൾ ടുഗദർ ഇവിടെ മൊത്തത്തിൽ എത്ര ഈക്വൽ പാർട്സ് ഉണ്ടെന്നാണ് എന്ത് പറയുന്നത് ഡിനോമിനേറ്റർ പറയുന്നത് അപ്പൊ എന്താണ് ന്യൂമറേറ്റർ ദ ഫാഷൻ 3/8 ദ നമ്പർ എബോ ദ ലൈൻ ഈസ് കാൾഡ് ദ ന്യൂമറേറ്റർ ഇറ്റ് ടെൽസ് അസ് ഹൗ മെനി പാർട്സ് ആർ ഷെയ്ഡഡ് എന്താണ് ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ദ നമ്പർ എബോ ദ ലൈൻ ഈസ് കാൾഡ് ന്യൂമറേറ്റർ ദ നമ്പർ എബോ ദ ലൈൻ ഈസ് കാൾഡ് ദി ന്യൂമറേറ്റർ
മൊത്തത്തിലുള്ള ഒരു വസ്തുവിനെ എത്ര പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ആ ഡിവൈഡ് ചെയ്തിട്ടുള്ള എത്ര ഭാഗമായി ഷെയ്ഡ് ചെയ്തിട്ടുള്ള സൂചിപ്പിക്കുന്നത് എന്താണ് ന്യൂമറേറ്റർ അല്ലെങ്കിൽ അംശമാണ് എന്താണ് ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് ദ നമ്പർ ബിലോ ദ ലൈൻ ഈസ് കാൾഡ് ദി ഡിനോമിനേറ്റർ ഡിനോമിനേറ്റർ എന്ന് വെച്ചാൽ എന്താണ് ഈ ഒരു വരയ്ക്ക് താഴെയുള്ള നമ്പർ എന്ന് പറയും ഡിനോമിനേറ്റർ എന്ന് പറയുന്നു ഡിനോമിനേറ്റർ എന്നെ സൂചിപ്പിക്കുന്നു മൊത്തത്തിൽ എത്ര ഈക്വൽ പാർട്സ് ഉണ്ടെന്ന് സൂചിപ്പിക്കാൻ എന്ത് ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് ഇനി നമുക്ക് ടൈപ്സ് ഓഫ് ഫ്രാക്ഷൻസ് പഠിക്കാം എന്താണ് പഠിക്കുന്നത് ഇനി ടൈപ്സ് ഓഫ് ഫ്രാക്ഷൻസ് ടൈപ്സ് ഓഫ് ഫ്രാക്ഷൻസ് ഫസ്റ്റ് നോക്കിക്കേ ലൈറ്റ് ഫ്രാക്ഷൻസ് എന്താണ് ലൈറ്റ് ഫ്രാക്ഷൻസ് എന്ന് പറയുന്നത് ഫ്രാക്ഷൻ വിത്ത് സെയിം ഡിനോമിനേറ്റർ ആർ കാൾഡ് ലൈറ്റ് ഫ്രാക്ഷൻസ് ലൈറ്റ് ഫ്രാക്ഷൻസ് എന്ന് വെച്ചാൽ എന്താണ് ഫ്രാക്ഷൻസ് വിത്ത് സെയിം ഡിനോമിനേറ്റർ ആർ കാൾഡ് ലൈറ്റ് ഫ്രാക്ഷൻസ് ലൈറ്റ് ഫ്രാക്ഷൻസ് എന്ന് വെച്ചാൽ സെയിം ആയിട്ടുള്ള ഡിനോമിനേറ്റർ എല്ലാം തന്നെ എന്തായിരിക്കും സെയിം ആയിരിക്കും ഡിനോമിനേറ്റർ തന്നെ ഒരു മാറ്റവും ഛേദങ്ങളിൽ ഒന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ ഉള്ള ഭിന്നസംഖ്യകളെയാണ് എന്ത് പറയുന്നത് ലൈറ്റ് ഫ്രാക്ഷൻസ് എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ 1/9 2/9 4/9 5/9 10/9 ആർ ലൈറ്റ് ഫ്രാക്ഷൻസ് എന്താണ് 1/9 2/9 4/9 5/9 10/9 എന്താണ് ലൈറ്റ് ഫ്രാക്ഷൻസ് എന്ന് വെച്ചാൽ ഫ്രാക്ഷൻസ് വിത്ത് സെയിം ഡിനോമിനേറ്റർ ആർ കാൾഡ് ലൈറ്റ് ഫ്രാക്ഷൻസ് അതായത് എല്ലാ ഭിന്നസംഖ്യകളുടെയും ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് എന്തായിരിക്കും ഡിനോമിനേറ്റർ ഛേദം എന്ന് പറയുന്നത് സെയിം ആയിരിക്കും വ്യത്യാസം ഒന്നും തന്നെ കാണില്ല അങ്ങനെയുള്ള ഫ്രാക്ഷൻ എന്ത് പറയും ലൈറ്റ് ഫ്രാക്ഷൻസ് എന്ന് പറയുന്നു ഇവിടെ നോക്കിയേ 1/9 2/9 4/9 5/9 10/9 ഇവിടെ എല്ലാ ഡിനോമിനേറ്റർ എത്രയാണ് 9 ആണ് വന്നിരിക്കുന്നത് അല്ലേ ഇവിടെ 9 ആണ് ഇവിടെ ഡിനോമിനേറ്റർ 9 ആണ് ഇവിടെ 9 ആണ് ഇവിടെ 9 ആണ് അവിടെ എല്ലാം 9 ആണ് അല്ലേ ഇവിടെ ഇവിടുത്തെ വന്ന ഫ്രാക്ഷന്റെ മൊത്തം ഡിനോമിനേറ്റർ എങ്ങനെയാണ് എല്ലാം സെയിം ആണ് അല്ലേ അതുകൊണ്ട് ഇതിനെ എന്ത് പറയും ലൈറ്റ് ഫ്രാക്ഷൻ എന്ന് പറയുന്നു ഇനി അൺലൈറ്റ് ഫ്രാക്ഷൻസ് എന്താണ് അൺലൈക്ക് ഫ്രാക്ഷൻസ് ഫ്രാക്ഷൻ വിത്ത് ഡിഫറെന്റ് ഡിനോമിനേറ്റേഴ്സ് ആർ കാൾഡ് അൺലൈക്ക് ഫ്രാക്ഷൻസ് ഫ്രാക്ഷൻ വിത്ത് ഡിഫറെന്റ് ഡിനോമിനേറ്റേഴ്സ് ആർ കാൾഡ് അൺലൈക്ക് ഫ്രാക്ഷൻസ് അൺലൈക്ക് ഫ്രാക്ഷൻസ് എന്താണ് ഡിഫറെന്റ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഛേദങ്ങൾ വന്നിട്ടുള്ള ഫ്രാക്ഷൻ എന്ന് പറയുന്നത് അൺലൈക്ക് ഫ്രാക്ഷൻ എന്ന് പറയുന്നത് ഫ്രാക്ഷൻസ് വിത്ത് ഡിഫറെന്റ് ഡിനോമിനേറ്റേഴ്സ് ആർ കാൾഡ് അൺലൈക്ക് ഫ്രാക്ഷൻ അതായത് ആ ഛേദങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫ്രാക്ഷൻ എന്ന് പറയുന്നത് അൺലൈക്ക് ഫ്രാക്ഷൻ എന്ന് പറയുന്നത് എക്സാമ്പിൾ 1/5 3/4 8/7 നോക്കിക്കേ 1/5 3/4 8/7 ഇതൊക്കെ എന്താ ആ അൺലൈക്ക് ഫ്രാക്ഷൻ ഇതൊക്കെ എന്താ അൺലൈക്ക് ഫ്രാക്ഷൻ ആണല്ലേ ഫ്രാക്ഷൻ വിത്ത് ഡിഫറെന്റ് ഡിനോമിനേറ്റേഴ്സ് ആർ കാൾഡ് അൺലൈക്ക് ഫ്രാക്ഷൻസ് അതായത് വ്യത്യസ്തമായിട്ടുള്ള ഡിനോമിനേറ്റേഴ്സ് ഉള്ള ഫ്രാക്ഷൻ എന്ന് പറയുന്നത് അൺലൈക്ക് ഫ്രാക്ഷൻ എന്ന് പറയുന്നത് 1/5 3/4 8/7 ഇവിടുത്തെ എല്ലാ ഡിനോമിനേറ്റർ ഛേദങ്ങൾ എന്ന് പറയുന്നത് ഒരേ പോലെയാണോ അല്ല സെയിം അല്ല എല്ലാം ഡിഫറെന്റ് ആണല്ലേ ഓക്കെ 5/4/7 എല്ലാ ഡിനോമിനേറ്റേഴ്സ് എന്താണ് ഡിഫറെന്റ് ആണ് അതുകൊണ്ട് ഈ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് അൺലൈക്ക് ഫ്രാക്ഷൻ എന്ന് പറയുന്നത് നെക്സ്റ്റ് പ്രോപ്പർ ഫ്രാക്ഷൻസ് എന്താണ് പ്രോപ്പർ ഫ്രാക്ഷൻ ദ ഫ്രാക്ഷൻ ഇൻ വിച്ച് ദ ന്യൂമറേറ്റർ ഈസ് ലെസ് ദാൻ ദ ഡിനോമിനേറ്റർ ആർ കാൾഡ് പ്രോപ്പർ ഫ്രാക്ഷൻസ് ദ ഫ്രാക്ഷൻ ഇൻ വിച്ച് ദ ന്യൂമറേറ്റർ ഈസ് ലെസ് ദാൻ ദ ഡിനോമിനേറ്റർ ആർ കാൾഡ് പ്രോപ്പർ ഫ്രാക്ഷൻ പ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് വെച്ചാൽ എന്താണ് ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ഡിനോമിനേറ്ററെ കാട്ടി ചെറുതായിരിക്കും ന്യൂമറേറ്റർ ഛേദം അംശം എന്ന് പറയുന്നത് എന്താണ് ഛേദത്തെ കാട്ടി ചെറുതായിരിക്കും
the fraction in which the numerator is less than the denominator are called the proper fraction. Proper fraction എന്ന് വെച്ചാൽ എന്താണ്? ആ denominator എന്ന് പറയുന്നത് ആ numeratorനേക്കാട്ടി കൂടുതലായിരിക്കും. The fraction in which the numerator is less than the denominator are called the proper fraction. Proper fraction എന്ന് വെച്ചാൽ എന്താണ്? ആ പ്രോപ്പർ ഫ്രാക്ഷനിലെ ആ എല്ലാ ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് ന്യൂമറേറ്ററിനെക്കാട്ടി വലുതായിരിക്കും. അതായത് ന്യൂമറേറ്റർ ചെറുതും ഡിനോമിനേറ്റർ വലുതുമായിട്ടുള്ള ഫ്രാക്ഷൻ എന്തെന്ന് പറയുന്നത്? പ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. എന്താണ് ന്യൂമറേറ്റർ നമ്പർ? എന്താ ന്യൂമറേറ്ററിന്റെ നമ്പർ? ചെറുതായിരിക്കും. എന്നാൽ ഡിനോമിനേറ്ററിന്റെ നമ്പർ എങ്ങനാ? വലിയ നമ്പറും ആയിരിക്കും. അങ്ങനെയുള്ള ഫ്രാക്ഷൻ എന്തെന്ന് പറയുന്നത്? പ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. The fraction in which the numerator is less than the denominator are called the proper fraction. അതായത് ചേരോ എന്ന് പറയുന്നത് വലുതും അംശം എന്ന് പറയുന്നത് ചെറുതുമായിട്ടുള്ള ഫ്രാക്ഷൻ ആണ് ഇത് പ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ 0/6, 1/6, 2/6, 0/6, 1/6, 2/6, 3/5, 5/7, 0/6, 1/6, 2/6, 3/5, 5/7. ന്യൂമറേറ്റർ ആയിട്ടുള്ള വൺ എന്ന് പറയുന്നത് എന്താണ്? ചെറുതാണ്. അതായത് ന്യൂമറേറ്റർ ചെറുതും ഡിനോമിനേറ്റർ വലുതുമായിട്ടുള്ള ആ ഫ്രാക്ഷൻ ആണ് എന്ന് പറയുന്നത് പ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ. എന്താണ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്? ദ ഫ്രാക്ഷൻ ഇൻ വിച്ച് ദ ന്യൂമറേറ്റർ ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു ദ ഡിനോമിനേറ്റർ ആർ കാൾഡ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻസ്. An improper fraction denotes a number equal to 1 or greater than 1. എന്താണ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്? ദ ഫ്രാക്ഷൻ ഇൻ വിച്ച് ദ ന്യൂമറേറ്റർ ഈസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ദ ഡിനോമിനേറ്റർ ആർ കാൾഡ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ. An improper fraction denotes a number equal to 1 or greater than 1. എന്താണ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്? ആ ഇംപ്രോപ്പർ ഫ്രാക്ഷനിലെ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് വലുതും എന്നാൽ ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് ചിലപ്പോൾ ചെറുതുമാകാം, അല്ലെങ്കിൽ ന്യൂമറേറ്ററിന് തുല്യവുമായിട്ടുള്ള ഫ്രാക്ഷൻ ആണ് എന്നും പറയുന്നത് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ദ ഫ്രാക്ഷൻ ഇൻ വിച്ച് ദ ന്യൂമറേറ്റർ ഈസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ദ ഡിനോമിനേറ്റർ ആർ കാൾഡ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ. ആൻഡ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ഡിനോട്ട് എ നമ്പർ ഈക്വൽ ടു 1 ഓർ ഗ്രേറ്റർ ദാൻ 1. എന്താണ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്? ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ഒന്നുകിൽ ഡിനോമിനേറ്ററിന് ഈക്വൽ ആയിരിക്കും, തുല്യമായിരിക്കും, അല്ലെങ്കിൽ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ഡിനോമിനേറ്ററിനെക്കാട്ടി വലുതായിരിക്കും. അതായത് ഡിനോമിനേറ്റർ ചെറുതും ന്യൂമറേറ്റർ വലുതുമായിട്ടുള്ള ഫ്രാക്ഷൻ ആണെന്ത് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. എന്താണ് ദ ഫ്രാക്ഷൻ ഇൻ വിച്ച് ദ ന്യൂമറേറ്റർ ഈസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ദ ഡിനോമിനേറ്റർ ആർ കാൾഡ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ. An improper fraction denotes a number equal to 1 or greater than 1. അതായത് ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ഡിനോമിനേറ്റർ കാട്ടി വലുതോ അല്ലെങ്കിൽ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ഡിനോമിനേറ്ററിന് തുല്യമായിട്ടുള്ള ഫ്രാക്ഷൻ ആണ് എന്ന് പറയുന്നത് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ 5/5, 6/2, 8/3, 9/7. ഡിനോമിനേറ്ററും എന്താണ് ഈക്വൽ ആണ്. ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും എന്താണ് ഈക്വൽ ആണ്. രണ്ടിടത്തും എന്താണ് 5 ആണ് വന്നിട്ടുള്ളത് അല്ലേ. ഇവിടെ നോക്കിക്കേ 6/2, ഇവിടെ ന്യൂമറേറ്റർ വലുതും ഡിനോമിനേറ്റർ എന്താണ് ചെറുതുമാണ്. ഇവിടെ 8/3, 8 ന്യൂമറേറ്റർ വലുതും ഡിനോമിനേറ്റർ 3 ചെറുതുമാണല്ലേ. 9/7, 9 എന്ന് പറയുന്ന ന്യൂമറേറ്റർ വലുതും 7 ആയിട്ടുള്ള ഡിനോമിനേറ്റർ എന്താണ് ചെറുതുമാണ്. ഇൻ
ഇങ്ങനെയുള്ള ഫാഷൻ ആണ് എന്ന് പറയുന്നത് ഇംപ്രോപ്പർ ഫാഷൻ എന്ന് പറയുന്നത് ഇനി മിക്സഡ് ന്യൂമറസ് ഇനി എന്താണ് മിക്സഡ് ന്യൂമറസ് എന്ന് നോക്കാം മിക്സഡ് ന്യൂമറസ് കണ്ടെയ്ൻ ടു പാർട്സ് വൺ പാർട്ട് ഡിനോട്ട് എ ഹോൾ നമ്പർ ആൻഡ് അദർ പാർട്സ് എ പ്രോപ്പർ ഫാഷൻ മിക്സഡ് ന്യൂമറസ് എന്ന് വെച്ചാൽ എന്താണ് മിശ്ര ഭിന്ന സംഖ്യ അല്ലേ എന്താണ് മിക്സഡ് ന്യൂമറസ് കണ്ടെയ്ൻ ടു പാർട്സ് മിക്സഡ് ന്യൂമറസിന് രണ്ട് ഭാഗങ്ങളാണ് ഉള്ളത് വൺ പാർട്ട് ഡിനോട്ട് എ ഹോൾ നമ്പർ ആൻഡ് അദർ പാർട്ട് എ പ്രോപ്പർ ഫാഷൻ അതില് മിക്സഡ് ന്യൂമറൽസിന് രണ്ട് ഭാഗങ്ങളാണുള്ളത് ഒരു ഭാഗം എന്ന് വെച്ചാൽ ഹോൾ നമ്പറിനെ സൂചിപ്പിക്കുന്നു രണ്ടാമത്തെ പാർട്ട് എന്തിനെ സൂചിപ്പിക്കുന്നു ഒരു പ്രോപ്പർ ഫാഷനെ സൂചിപ്പിക്കുന്നു എക്സാമ്പിൾ നോക്കിക്കേ എക്സാമ്പിൾ വൺ 2/3, 3/5, 5/7. ഇവിടെ 1 എന്ന് വെച്ചാൽ ഒരു ഹോൾ നമ്പർ ആണല്ലേ ഇവിടെ 2/3 എന്ന് വെച്ചാൽ എന്താണ് ഒരു പ്രോപ്പർ ഫാഷൻ ആണ് ഇവിടെ നോക്കിയേ 3 എന്ന് വെച്ചാൽ എന്താണ് ഒരു ഹോൾ നമ്പർ ആണ് 2/5 എന്ന് വെച്ചാൽ ഒരു പ്രോപ്പർ ഫാഷൻ ആണ് ഇവിടെ നോക്കിയേ 5 എന്ന് വെച്ചാൽ എന്താണ് ഒരു ഹോൾ നമ്പർ ആണ് 7/8 എന്ന് വെച്ചാൽ എന്താണ് 7/8 എന്ന് വെച്ചാൽ ഒരു പ്രോപ്പർ ഫാഷൻ ആണ് അല്ലേ വി കെൻ കൺവേർട്ട് ആൻ ഇംപ്രോപ്പർ ഫാഷൻ ലൈക്ക് 15/8 ഇൻ എ മിക്സഡ് ന്യൂമറൽസ് ആസ് ഫോളോസ് ഒരു ഇംപ്രോപ്പർ ഫാഷനെ നമുക്ക് എന്ത് ചെയ്യാം മിക്സഡ് ന്യൂമറൽസ് ആക്കാൻ പറ്റും എന്താണ് ഒരു ഇംപ്രോപ്പർ ഫാഷനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മിക്സഡ് ന്യൂമറൽസ് ആക്കാൻ പറ്റും ഇവിടെ ഒരു ഇംപ്രോപ്പർ ഫാഷൻ നൽകിയിട്ടുണ്ട് എത്രയാണ് 15/8 15/8 എന്ന് വെച്ചാൽ എന്താണ് ഒരു ഇംപ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫാഷൻ ആണ് അല്ലേ ഇംപ്രോപ്പർ ഫാഷൻ എന്ന് വെച്ചാൽ എന്താണ് ഇംപ്രോപ്പർ ഫാഷനിൽ ന്യൂമറേറ്റർ വലുതും ഡിനോമിനേറ്റർ എന്തായിരിക്കും ചെറുതുമായിരിക്കും അല്ലേ ഈ 15/8 എന്ന ഇംപ്രോപ്പർ ഫാഷൻ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് മിക്സഡ് ന്യൂമറൽസ് ആക്കാൻ പോകുന്നു അതിൽ ഫസ്റ്റ് എന്ത് വേണം ഈ 15 8 കൊണ്ട് എന്ത് ചെയ്യണം ഡിവൈഡ് ചെയ്യണം നോക്കിക്കേ 15 കൊണ്ട് ഡിവൈഡ് ചെയ്തെങ്ങനാ വൺ ടേബിൾ ചുറ്റിക്കേ എല്ലാരും വൺ എയ്റ്റ് ആർ എത്രയാണ് വൺ എയ്റ്റ് ആർ 8 വൺ നമ്മൾ ഇവിടെ എഴുതി 15 8 പോകുമ്പോ എത്ര കിട്ടും 15 8 പോകുമ്പോ എത്രയാണ് 7 എത്രയാണ് കിട്ടുന്നത് 7 എങ്ങനെയാണ് നമ്മൾ ചെയ്തത് 8 15 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് 1/8 നമ്മൾ വൺ പോർഷൻ ചെയ്തില്ലേ പിന്നെ 15/8 പോകുമ്പോ എത്രയാണ് 15/8 സബ്സ്ക്രൈബ് ചെയ്യുമ്പോ എത്ര കിട്ടും 7 കിട്ടും അല്ലേ ഇപ്പൊ നോക്കിക്കേ ഇത് എങ്ങനെ നമുക്ക് ഈ മിക്സഡ് ന്യൂമറൽസ് ആക്കാം ഈ കോഷൻ കോഷന്റെ ഇവിടെ എത്ര വന്നിരിക്കുന്നത് കോഷന്റെ 1 കോഷന്റെ എത്ര വന്ന് 1 ഡിവൈസർ എത്രയാണ് ഇവിടെ ഡിവൈസർ എത്രയാണ് 8 ആണ് ഡിവൈസർ അല്ലേ ഡിവൈസർ എത്രയാണ് 8 റിമൈൻഡർ എത്രയാണ് 7 റിമൈൻഡർ എത്രയാണ് 7 റിമൈൻഡർ എത്ര വന്നത് 7 അപ്പം 1 എന്ന് പറയുന്ന ഹോൾ നമ്പറും 7/8 എന്ന് പറയുന്ന എന്താണ് ഒരു പ്രോപ്പർ ഫ്രാക്ഷനുമാണ് അപ്പം 15/8 എങ്ങനെ മിക്സഡ് ന്യൂമറൽസിലാക്കി മിക്സഡ് ന്യൂമറൽസ് ആണ് അത് 1/7/8 1/7/8 ആണ് എന്ത് 15/8 എന്ന ഇംപ്രോപ്പർ ഫാഷനിലെ എന്താ മിക്സഡ് ന്യൂമറൽസിലേക്ക് ആക്കുമ്പോൾ കിട്ടുന്നത് എന്താണ് 15/8 എന്ന ഇംപ്രോപ്പർ ഫാഷൻ 15/8 എന്ന ഇംപ്രോപ്പർ ഫാഷനെ ന്യൂമറൽസിലാക്കുമ്പോൾ എന്ത് കിട്ടും മിക്സഡ് ന്യൂമറൽസിലോട്ട് ആക്കുമ്പോൾ 1/7/8 എന്ന് പറയുന്ന മിക്സഡ് ന്യൂമറൽസ് നമുക്ക് കിട്ടും സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിക്കേ റൈറ്റ് 23/5 ആസ് എ മിക്സഡ് ന്യൂമറൽസ് മിക്സഡ് ന്യൂമറൽസ് ആയിട്ട് 23/5 മാറ്റണം 23/5 എന്ന് വെച്ചാൽ എന്താ 23/5 എന്ന് വെച്ചാൽ ഒരു ഇംപ്രോപ്പർ ഫാഷൻ ആണ് അല്ലേ 23/5 എന്ന് വെച്ചാൽ എന്താണ് ഒരു ഇംപ്രോപ്പർ ഫാഷൻ ആണ് റൈറ്റ് 23/5 ആസ് എ മിക്സഡ് ന്യൂമറൽസ് 23/5 എന്താ ഒരു മിക്സഡ് ന്യൂമറൽസ് ആക്കി മാറ്റണം 23/5 എന്ന് വെച്ചാൽ എന്താണ് 23/5 എന്ന് വെച്ചാൽ ഒരു ഇംപ്രോപ്പർ ഫാഷൻ ആണ് ഇത്
न्यूमरेटर कूड़ी ऐड चेयदिल्ले इवडे डिनोमिनेटर एंदा
സെയിം അതേപോലെ തന്നെ നമ്മൾ എഴുതി അപ്പം 88 ന്റെ കൂടെ 9 കൂടി ആഡ് ചെയ്തപ്പോൾ എത്ര കിട്ടി 97 കിട്ടി അല്ലേ അപ്പം 8 9 by 11 എന്ന മിക്സഡ് ന്യൂമറൽസിനെ നമ്മൾ ഇംപ്രോപ്പർ ഫാഷനായിട്ട് എത്ര കിട്ടി 97 by 11 കിട്ടി മിക്സഡ് ന്യൂമറൽസിനെ ഇംപ്രോപ്പർ ഫാഷനായിട്ട് എന്ത് വേണം മൾട്ടിപ്ലൈ ദ ഹോൾ നമ്പർ പാർട്സ് ബൈ ദ ഡിനോമിനേറ്റർ ആൻഡ് ആഡ് വിത്ത് ദ ന്യൂമറേറ്റർ മൾട്ടിപ്ലൈ ദ ഹോൾ നമ്പർ പാർട്സ് ബൈ ദി ഡിനോമിനേറ്റർ ആൻഡ് ആഡ് വിത്ത് ദി ന്യൂമറേറ്റർ അപ്പം ഒരു മിക്സഡ് ന്യൂമറൽസിനെ ഇംപ്രോപ്പർ ഫാഷനാക്കി എന്ത് വേണം മൾട്ടിപ്ലൈ ദ ഹോൾ നമ്പർ പാർട്സ് ബൈ ദ ഡിനോമിനേറ്റർ ആൻഡ് ആഡ് വിത്ത് ന്യൂമറേറ്റർ ഇവിടെ മൾട്ടിപ്പിൾ ചെയ്യണമെങ്കിൽ ഈ ഹോൾ ആയിട്ടുള്ള നമ്പർ എത്രയാണ് ഇവിടെ 8 ഈ 8നെ ഡിനോമിനേറ്റർ ആയിട്ടുള്ള 11 കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യണം 8 ഹോൾ നമ്പർ ആയിട്ടുള്ള 8നെ ആ ഡിനോമിനേറ്റർ ആയിട്ടുള്ള 11 കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്തപ്പോൾ എത്ര കിട്ടി 88 കിട്ടി അല്ലേ അതിന്റെ കൂടെ ന്യൂമറേറ്റർ എന്ത് ചെയ്യണം ആഡ് ചെയ്യണം ന്യൂമറേറ്റർ എത്രയാണ് 9 കൂടി ആഡ് ചെയ്യണം ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടി 97 അതുപോലെ തന്നെ ഈ ഡിനോമിനേറ്റർ എന്താ സെയിം അതേപോലെ തന്നെ എഴുതുകയും വേണം അല്ലേ അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നമുക്കൊരു മിക്സഡ് ന്യൂമറൽസിനെ ഇംപ്രോപ്പർ ഫാഷനാക്കാൻ പറ്റും അപ്പൊ നമുക്കൊരു മിക്സഡ് ന്യൂമറൽസിനെ ഇംപ്രോപ്പർ ഫാഷനാക്കാൻ പറ്റും അപ്പം ഇന്ന് പഠിപ്പിച്ച കണക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്താലോ താങ്ക് യു